പ്രിയപ്പെട്ട ജനങ്ങളെ, എല്ലാവർക്കും ബിഗ് ബോസിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മുടെ നാടിൻ്റെ മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ടിയിട്ട് റസൽ ജോയി സാർ അടക്കമുള്ളവർ നേതൃത്വം നൽകിയ സമരത്തിൽ ആകപ്പാട് 500-ൽ പരം ആൾക്കാരാണ് പങ്കെടുത്തത് ആയി നാം മനസ്സിലാക്കുന്നത്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പല ആൾക്കാരും ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്ന പല സെലിബ്രിറ്റീസും കൊച്ചിയിലുണ്ടായിട്ട് പോലും അവരാരും പങ്കെടുത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ശരിക്കും നമ്മൾ ഇവരുടെയൊക്കെ സിനിമ ടിക്കറ്റ് എടുത്ത് കണ്ടിട്ട് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവരിൽ നിന്നും ശരിക്കും എന്താണ് ഞാൻ ഉൾപ്പെടെയുള്ള മുൻ ഫാൻസ് ആയെന്നവർക്കുള്ള നേട്ടം ഗുണമെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ഒരു സമരത്തിൽ അവിടുത്തെ ഒരു MLA-യോ വാർഡ് കൗൺസിലറോ അല്ലെങ്കിൽ ഒരു MP-യോ പോലും പങ്കെടുത്തില്ല. പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ നടത്തുന്ന ഒരു സമരം, മതത്തിൻ്റെയും രാഷ്ട്രീയത്തിനും അതീതമായിട്ട് നടക്കുന്നൊരു സമരത്തിൽ സ്ഥലത്തെ MLA അല്ലെങ്കിൽ MP അല്ലെങ്കിൽ അവിടുത്തെ മന്ത്രിമാർ ഒന്നും പങ്കെടുത്തില്ലെന്ന് കണ്ടത് വളരെ എന്താ പറയുക, സങ്കടകരമായൊരു കാര്യമാണ് അല്ലേ. ശരിക്കും ജനങ്ങളുടെ പൈസ കൊണ്ട് ജീവിക്കുന്നവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നൊരു സമരത്തിൽ അവർ പങ്കെടുക്കുന്നില്ലെങ്കിൽ അവർ ജനപ്രതിനിധികൾ ആയി തുടരുവാൻ അവർക്ക് അർഹതയുണ്ടോ എന്ന് അവരോട് തന്നെ ചോദിക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ പേരിൽ